കുറവില്ല, ദൈവം മക സമ്പന്നനല്ലോ, ദൈവം മക സമ്പന്നനല്ലോ, എനിക്കായി തുറന്നോരുറവ കാണുന്നു വിശ്വാസ കണ്ണാ, എനിക്കായി തുറന്നോരുറവ കാണുന്നു വിശ്വാസ കണ്ണാ. ദൈവം ഒരു ഉറവ നമുക്ക് വേണ്ടി തുറന്നിട്ടുണ്ട്. അത് വിശ്വാസ കണ്ണാൽ കാണാൻ കഴിയുക, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അത് കണ്ടാൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. ദൈവത്തിൻ്റെ വലിയ കരുതൽ നമ്മളെ ബലപ്പെടുത്തും, ധൈര്യപ്പെടുത്തും, പ്രത്യാശയാൽ നിറയ്ക്കും. അത് സംഭവിക്കട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. വീണ്ടും ഈ വിശ്വാസ വചനം പ്രോഗ്രാമിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ലഭിക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അളവിനെ വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് വിശ്വാസമുള്ള ഒരു ജനതയാണ് ആവശ്യം. ആരിൽ? ദൈവത്തിൽ വിശ്വാസമുള്ള ഒരു ജനതയെ. അവരെ കൊണ്ടാണ് വൻകാര്യങ്ങൾ ദേശത്ത് ദൈവം ചെയ്യുന്നത്. അപ്രകാരം നിങ്ങളെയും എന്നെയും വിശ്വാസത്താൽ നിറച്ചിട്ട് വലിയ ദൈവപ്രവൃത്തി നമ്മൾ മുഖാന്തരം വെളിപ്പെടട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ഇന്ന് ഞാൻ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത് നയീൻ പട്ടണത്തിൽ നടന്ന ഒരു അത്ഭുതത്തെക്കുറിച്ചാണ്.
വായിക്കാം നമുക്ക് ലൂക്കോസ് സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. പിറ്റേനാൾ അവൻ നയിൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരും വളരെ പുരുഷാരവും കൂടെ പോയി. അവൻ പട്ടണത്തിൻ്റെ വാതിലിനോടടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു, അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ടു. ചുമക്കുന്നവൻ നിന്നു. ബാല്യക്കാര, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്നവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്നു, സംസാരിക്കുവാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവർക്കും ഭയം പിടിച്ചു. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവത്തെ മഹത്വീകരിച്ചു. അവനെക്കുറിച്ചുള്ള ഈ ശ്രുതി യഹൂദയയിലൊക്കെയും ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. ഹല്ലേലൂയ. യേശു ചെയ്ത ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് നാം വായിക്കുവാനിടയായത്. യേശു ഒരു പട്ടണത്തിലേക്ക് വരികയാണ്. ഇവിടെ 4 കൂട്ടരുടെ യാത്രയെക്കുറിച്ച് കാണാനിടയാകുന്നുണ്ട്. 4 കൂട്ടർ. ഒന്ന്, ഒരു മരിച്ച ബാല്യക്കാരൻ, അവൻ യാത്രയിലാണ്. മറ്റൊന്ന്, ആ മരിച്ച ബാല്യക്കാരൻ്റെ അമ്മ, വിധവയായ അമ്മ, അവളും ഒരു യാത്രയിലാണ്. വീണ്ടും വിധവയ്ക്കൊപ്പമുള്ള ഒരു വലിയ പുരുഷാരം, അവരും ഒരു യാത്രയിലാണ്. യേശുവും ശിഷ്യന്മാരും അഥവാ പുരുഷാരവും, അവരും ഒരു യാത്രയിലാണ്. മരിച്ച ബാല്യക്കാരൻ ശവക്കുഴിക്കകത്തേക്കുള്ള യാത്രയിലാണ്. മരിച്ച ബാല്യക്കാരുടെ വിധവയായ അമ്മ നിരാശയുടെ വാതിലിലേക്കുള്ള യാത്രയിലാണ്. ആ വിധവയുടെ കൂടെയുള്ള പുരുഷാരം, ആ ശവസംസ്കാരം നടക്കുന്ന ആ ശവക്കോട്ടയിലേക്കുള്ള യാത്രയിലാണ്. എന്നാൽ യേശുവും പുരുഷാരവും പട്ടണത്തിൻ്റെ അകത്തേക്കുള്ള യാത്രയിലാണ്. ഇത് ഒരു വലിയ വ്യത്യാസം വിളിച്ചറിയിക്കുകയാണ്. യേശുവിൻ്റെ യാത്ര അത് അനുഗ്രഹത്തിലേക്കുള്ള യാത്രയാണ്. യേശുവിൻ്റെ യാത്ര അത് പട്ടണത്തിൻ്റെ അകത്തേക്കുള്ള നന്മയിലേക്കുള്ള കൊയ്ത്തിലേക്കുള്ള യാത്രയാണ്. എന്നാൽ ലോകവും പുരുഷാരവും പിശാചും എല്ലാം നാശത്തിലേക്ക്, നഷ്ടത്തിലേക്ക്, ശവക്കുഴിയിലേക്ക് യാത്ര ചെയ്യുന്നു. യേശുവിന് താല്പര്യം എന്താണ്? ഈ യാത്രയിൽ ഒരുവനെയെങ്കിലും രക്ഷിച്ച് പട്ടണത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അത് യേശുവിനെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടമായി, അവൻ്റെ നിയോഗത്തിൻ്റെ പൂർത്തീകരണമായി. ഞാൻ വിശ്വസിക്കുന്നു ഇന്നും ഇത് കേൾക്കുന്ന പലരും എല്ലാവരും തന്നെ ഒരേ യാത്രയിലാണ്. ചിലർ നാശത്തിലേക്ക് പോകുന്നു, ചിലർ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്നു, നന്മയിലേക്ക്, കൊയ്ത്തിലേക്ക്, ചിലർ നിരാശയിലേക്ക്. ഞാൻ പറയട്ടെ, നിന്റെ നിരാശയുടെ യാത്രയ്ക്ക് ഒരു മാറ്റം വരുത്തി നിന്നെ പട്ടണത്തിലേക്ക് കൊണ്ടുപോകാൻ യേശുവിന് മാത്രമേ കഴിയൂ. ശവക്കുഴി തുറന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. യേശുവും പുരുഷാരവും പട്ടണത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഇവിടെ ഒരു മൂകമായ അന്തരീക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ദുഃഖത്തിലാണ്. ആർക്കും ആരെയും സഹായിക്കാൻ കഴിയുന്നില്ല. ചോദിച്ചാൽ ഒരു വലിയ പുരുഷാരം ഈ മാതാവിനോടൊപ്പമുണ്ട്, വിധവയോടൊപ്പമുണ്ട്. പക്ഷെ അവർക്കാർക്കും അവളെ സഹായിക്കുവാൻ കഴിയുന്നില്ല. ഞാൻ പറയട്ടെ, നിന്റെ കൂടെ ഒരു വലിയ പുരുഷാരം കണ്ടേക്കാം. സഹായിപ്പാൻ കഴിയാത്ത പുരുഷാരമല്ല നിന്റെ അനുഗ്രഹം. നിന്റെ നിരാശയിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സം ചെയ്യുവാൻ കഴിയുന്ന യേശുവാണ് നിന്റെ അനുഗ്രഹം. ഇവിടെ വിധവയ്ക്കൊപ്പമുള്ള പുരുഷാരമോ വിധവയ്ക്കോ മറ്റ് അവിടുത്തെ ഭരണാധികാരികൾക്കൊന്നും വിധവയെ സഹായിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ സഹായിക്കാൻ കഴിഞ്ഞത് യേശുവിന് മാത്രമാണ്. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, നിന്റെ വിഷയത്തിൽ, നിന്റെ ജീവിതത്തിൽ നിന്നെ സഹായിപ്പാൻ കഴിവുള്ളവൻ യേശു മാത്രമാണ്. യേശുവേ എന്ന് നിലവിളിക്കുവാൻ തയ്യാറാകട്ടെ.
യേശു അത്ഭുതം നിനക്ക് വേണ്ടി ചെയ്യും. നമുക്കറിയാം ആ വിധവയുടെ ഒരു കരച്ചിലാണ് അവിടുത്തെ നിലവാരങ്ങൾക്ക് വ്യത്യാസമുണ്ടാക്കിയത്. ആ മൂകമായ അന്തരീക്ഷത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ കാരണം പുരുഷാരമല്ല, ആ മഞ്ചമല്ല, മഞ്ചം ചുമക്കുന്നവരല്ല, അല്ലെങ്കിൽ ശിഷ്യന്മാരല്ല, ആ വിധവയുടെ കരച്ചിൽ. അതാണ് ആ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാനിടയായത്. യേശു കാണെ വിധവ കരയുവാനിടയായി. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ആർക്കും നിന്നെ സഹായിപ്പാൻ കഴിവില്ല. കൂടെയുള്ള വലിയ പുരുഷാരത്തിനോ ശിഷ്യന്മാർക്കോ ആർക്കും. എന്നാൽ നിന്റെ കരച്ചിലിന്, നിന്റെ പ്രാർത്ഥനയ്ക്ക് അന്തരീക്ഷങ്ങളെ മാറ്റുവാൻ കഴിയും. വിധവ കരയുവാൻ തയ്യാറായി. ആ കരച്ചിലാണ് യേശുവിൻ്റെ മനസ്സലിയിച്ചത്. ഞാൻ ചോദിക്കട്ടെ, യേശുവിൻ്റെ മനസ്സലിയിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി നിന്നിലുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്നു. സാമ്പത്തികമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടെ വലിയ പുരുഷാരം കണ്ടേക്കാം, അധികാരം കണ്ടേക്കാം. എന്നാൽ യേശുവിൻ്റെ തക്ക സമയത്ത് സഹായിപ്പാൻ കഴിവുള്ള യേശുവിൻ്റെ മനസ്സലിയിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി നിന്നിലുണ്ടോ? അതാണ് നിന്റെ വിജയം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, യേശുവുമായി ഒരു ഡയറക്റ്റ് ബന്ധം ആ വിധവ പുലർത്തിയതാണ് അവളുടെ വിഷയങ്ങൾക്ക് പരിഹാരമായി മാറുവാനിടയായത്. യേശുവുമായിട്ടൊരു ഡയറക്റ്റ് ബന്ധം, അവളെ യേശു നേരിട്ട് കാണുവാനിടയായി. അവളുടെ കണ്ണുനീർ യേശു നേരിട്ട് കാണുവാനിടയായി. അവളോട് യേശു നേരിട്ട് സംസാരിക്കുവാനിടയായി. യേശുവുമായി ഒരു ഡയറക്റ്റ് ബന്ധം, ഇടനിലക്കാരില്ലാത്ത ബന്ധം, മധ്യസ്ഥന്മാരില്ലാത്ത ബന്ധം യേശുവുമായി ലഭിച്ചതാണ് ആ വിധവയുടെ അനുഗ്രഹത്തിന് കാരണം. ഇന്ന് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീയും യേശുവുമായിട്ട് ഒരു ഡയറക്റ്റ് ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധമാണ് നിന്റെ അനുഗ്രഹത്തിന് കാരണമായി മാറുന്നത്. യേശുവുമായി നേരിട്ട് ഒരു ബന്ധം, മധ്യസ്ഥന്മാരില്ലാതെ, ഇടനിലക്കാരില്ലാതെ നേരിട്ട് യേശുവുമായി ബന്ധം പുലർത്തുവാൻ കഴിയുമെങ്കിൽ അവിടെയാണ് നിന്റെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുന്നത്. നോക്കുക, ഈ വേദഭാഗത്ത് കാണാൻ കഴിയുന്ന കാര്യം, യേശു ഒരു മരിച്ചവനെ ചികിത്സിക്കുകയാണ്. ലോകത്ത് ഒരുപാട് വൈദ്യന്മാരുണ്ട്, അവരെല്ലാം ചികിത്സിക്കുന്നത് ജീവനുള്ളവരെയാണ്. യേശു ഇവിടെ ഒരു മരിച്ചവനെ ചികിത്സിക്കുന്നു. മരിച്ചവനെ ചികിത്സിപ്പാൻ കഴിവുള്ളവൻ യേശു മാത്രമാണ്. മരണത്തെ വഴിമാറ്റുവാൻ കഴിവുള്ളവൻ, ശവക്കുഴി തുറന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിവുള്ളവൻ, കല്ലറയെ തകർക്കുവാൻ കഴിവുള്ളവൻ, ഉയർപ്പിക്കുവാൻ അധികാരമുള്ളവൻ. എന്നെ കേൾക്കുന്ന സഹോദര, നീ മരിച്ച അവസ്ഥയിലാണ്. ഭാവിപരമായി നീ മരിച്ച അവസ്ഥയിലാണ്. സാമ്പത്തികമായി മരിച്ച അവസ്ഥയിൽ, കുടുംബപരമായി മരിച്ച അവസ്ഥയിൽ പരിഹാരം, ഉയർപ്പിന്റെ ശക്തി വ്യാപരിക്കുന്ന യേശു, യേശുവിൽ വ്യാപരിക്കുന്ന ഉയർപ്പിന്റെ ശക്തിക്ക് നിന്റെ കല്ലറയെ തകർത്ത്, ശവക്കുഴിയെ തുറന്ന് നിന്നെ പുറത്തു കൊണ്ടുവരാൻ കഴിയും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. മരിച്ചവനെ ചികിത്സിക്കുന്ന യേശു, എന്തുകൊണ്ട്? അവൻ വൈദ്യന്മാരുടെ വൈദ്യനായതുകൊണ്ട്. നമുക്കറിയാം ലോകത്ത് ഒരുപാട് ഓൺകോളജിസ്റ്റ് ഉണ്ട്. എന്താണ്? ക്യാൻസറിന് ചികിത്സിക്കുന്ന ഡോക്ടർമാർ. അവർ ചികിത്സിക്കുമ്പോൾ മുടിയെല്ലാം കൊഴിഞ്ഞു പോകും, കീമോതെറാപ്പി. എന്നാൽ യേശു ചികിത്സിച്ചാൽ ഒരു മുടി പോലും കൊഴിയാതെ അവൻ സൗഖ്യം നൽകുകയാണ്. അതുകൊണ്ട് യേശു ഏറ്റവും വലിയ ക്യാൻസർ രോഗവിദഗ്ധനാണ്. നമുക്കറിയാം ഇന്ന് ഒരുപാട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. ഡോക്ടർമാരെല്ലാം മാറ്റിവെക്കുന്നത് പഴയ ഹൃദയമാണ്, അല്ലെങ്കിൽ യേശു മാറ്റിവെക്കുന്നത് പുതിയ ഹൃദയമാണ്.
ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം നൽകും. അതുകൊണ്ട് എൻ്റെ യേശു ഏറ്റവും വലിയ കാർഡിയോളജിസ്റ്റാണ്. ഒരുപാട് സർജന്മാർ ലോകത്തുണ്ട്. അവരെല്ലാം രക്തച്ചൊരിച്ചിലോടെയാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. എന്നാൽ എൻ്റെ ദൈവം യേശു കർത്താവ് ഒരു തുള്ളി രക്തം പോലും പൊടിയാതെ ഓപ്പറേഷൻ സക്സസ് ആയി ചെയ്യുന്നവനാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ചില വൻക്രിയകൾ നിങ്ങളുടെ അകത്ത് സംഭവിക്കുകയാണ് ഏറ്റെടുക്കുമെങ്കിൽ. യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങളൊന്നും നടന്നില്ല. എന്തുകൊണ്ട് നടന്നില്ല? അവൻ വചനമായിരുന്നില്ല. എന്നാൽ യേശുവിൻ്റെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നടക്കുവാനിടയ. കാര്യം എന്താണ്? അവൻ വചനം ജഡമായി തീർന്നവനാണ്. വചനത്തിന് കൈയും കാലും വെച്ചവൻ. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അങ്ങനെയെങ്കിൽ വചനത്തിന് ചില ക്രിയകൾ ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെയും ചെയ്യുവാനുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഇവിടെ യേശു ഒരു അടക്കം തടസ്സപ്പെടുത്തുകയാണ്. ലോകപ്രകാരം ആർക്കും ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ് യേശു കർത്താവ് ചെയ്യുന്നത്. ഒരു അടക്കം തടസ്സപ്പെടുത്തുന്നു. ഒരു മരിച്ചു കഴിഞ്ഞാൽ അധികം നാളെ അവന് വെച്ചോണ്ടിരിക്കാൻ ഒക്കത്തില്ല, നാറ്റം വരും, പരിസരവാസികളൊക്കെ എതിരായിട്ട് മാറും, ഗവൺമെന്റ് എതിരായിട്ട് മാറും. എത്രയും വേഗം അവനെ കുഴിച്ചിട്ടേ മതിയാകൂ. ഒരടക്കം തടസ്സപ്പെടുത്തുവാൻ ആർക്കും കഴിവില്ല, യേശുവിനല്ലാതെ. ഇവിടെ യേശു ഒരടക്കം തടസ്സപ്പെടുത്തുകയാണ്. മനുഷ്യർക്ക് വേണമെങ്കിൽ ജന്മം തടസ്സപ്പെടുത്താം, മനുഷ്യർക്ക് വേണമെങ്കിൽ കല്യാണം തടസ്സപ്പെടുത്താം, മനുഷ്യർക്ക് വേണമെങ്കിൽ വീട് പണി തടസ്സപ്പെടുത്താം. എന്നാൽ ഒരു അടക്കം തടസ്സപ്പെടുത്തുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. ഇന്ന് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരിയെ, നീ ഒരടക്കത്തിലേക്ക് ബന്ധപ്പെടുകയാണ്, ഒതുങ്ങുവാൻ ബന്ധപ്പെടുകയാണ്. വാഴ്ചകളും അധികാരങ്ങളും പിശാചും എല്ലാം നിന്നെ കുഴിച്ചിടുവാൻ ബന്ധപ്പെടുകയാണ്. ഈ സമയത്ത് യേശുവിൻ്റെ ഒരു ഇടപെടൽ നിന്റെ അടക്കത്തെ തടസ്സപ്പെടുത്തി പട്ടണത്തിലേക്ക്, വിടുതലിലേക്ക്, സൗഖ്യത്തിലേക്ക്, അത്ഭുതത്തിലേക്ക് നിന്നെ മടക്കിക്കൊണ്ടുവരും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഇവിടെ ഒരു കൂട്ടം പേരെ കാണാൻ നമുക്ക് കഴിയും. ഈ ഭേദഭാഗത്ത് നാം പഠിക്കുകയാണെങ്കിൽ അവർക്കെല്ലാം അനുഗ്രഹം ലഭിക്കുവാനിടയായി. മരിച്ച ബാല്യക്കാരന് അവന് ജീവൻ തിരിച്ചു കിട്ടുവാനിടയായി. വിധവയായ അമ്മയ്ക്ക് മരിച്ച മകനെ തിരിച്ചു കിട്ടുവാനിടയായി, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടത് മടക്കി കിട്ടുവാനിടയായി. യേശുവിന് ശ്രുതി പരന്നു കിട്ടുവാനിടയായി. ആ മരിച്ച ബാല്യക്കാരനെ ചുമന്ന ചുമട്ടുകാർക്ക് റെസ്റ്റ് കിട്ടുവാനിടയായി. ജനത്തിന് ഒരു വലിയ പ്രവാചകനെ കിട്ടുവാനിടയായി. നയിൻ പട്ടണത്തിന് ദൈവിക സന്ദർശനം കിട്ടുവാനിടയായി. അർത്ഥം എന്താണ്? അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നോ അവർക്കൊക്കെ യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട്, യേശുവിൻ്റെ പ്രവൃത്തി കൊണ്ട് അനുഗ്രഹം ലഭിക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരിയെ, നിന്റെ വീട്ടിൽ യേശു വന്നാൽ വീട്ടിലുള്ള എല്ലാവർക്കും അനുഗ്രഹമാണ്. നിന്റെ ആലയത്തിൽ യേശു വന്നാൽ ആലയത്തിലുള്ള എല്ലാവർക്കും അനുഗ്രഹമാണ്. നിന്റെ പട്ടണത്തിൽ യേശു വന്നാൽ പട്ടണത്തിലെ എല്ലാവർക്കും അനുഗ്രഹമാണ്. അത് സംഭവിക്കട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. പട്ടണത്തിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുവാനിടയായി. മരണപിശാചിനെ പിടിച്ചു കിട്ടി. ദുഃഖം വഴിമാറി സന്തോഷമായി മാറി. നഷ്ടപ്പെട്ടത് മടക്കി വാങ്ങി. എല്ലാത്തിനും കാരണമായി തീർന്നത് യേശുവിന്റെ സാന്നിധ്യമാണ്. ഈ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ നിനക്ക് ലഭിക്കുന്ന യേശുവിന്റെ സാന്നിധ്യം നിന്റെ കെട്ടുകളെ അഴിക്കട്ടെ, നുഖങ്ങളെ ഒടിക്കട്ടെ, കല്ലറകളെ തകർക്കട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, ഒരു കൂട്ടം വിഷയങ്ങൾക്കാണ് ഒരൊറ്റ പ്രവൃത്തിയിലൂടെ എൻ്റെ യേശു കർത്താവ് മറുപടി നൽകിയത്, പരിഹാരം കൊടുത്തത്. ഒരൊറ്റ
ഒരൊറ്റ പ്രവൃത്തിയിലൂടെ, അതുപോലെ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ ഒരായിരം വിഷയങ്ങൾക്ക് ഒരുമിച്ച് മറുപടി നൽകുവാൻ എൻ്റെ യേശുവിന് കഴിവുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. എൻ്റെ സഭയിൽ ഒരുപാട് പേര് പുതുതായിട്ട് വരാറുണ്ട്. പലരും അവരുടെ വിഷയങ്ങൾ വിവരിക്കുമ്പോൾ ഒരു കൂട്ടം വിഷയങ്ങളാണ്. ഭർത്താവിനൊരു വിഷയം, ഭാര്യയ്ക്കൊരു വിഷയം, മക്കൾക്ക് മറ്റു വിഷയം, കുടുംബത്തിൽ വിഷയം, ജോലിയിൽ വിഷയം, പഠനത്തിൽ, എല്ലായിടവും പ്രതികൂലമാണ്. ഒന്നിനു പിറകെ ഒന്നായിട്ട് അല അടിക്കുന്നത് പോലെ വന്നു കയറുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, നനയാത്ത നിമിഷങ്ങളിൽ വിഷയങ്ങൾ. ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പരിഹാരം കണ്ടെത്താൻ പോയാൽ ഒന്നിന് പരിഹാരം കണ്ടെത്തുമ്പോൾ മറ്റൊരു വിഷയം വരും. എല്ലാത്തിനും ഒരുമിച്ച് ആർക്കും ഒരിക്കലും പരിഹാരം കണ്ടെത്തുവാൻ കഴിയുകയില്ല. നല്ല പരമാർത്ഥം മനസ്സിലാക്കുക, എൻ്റെ യേശുവിൻ്റെ ഒരു നല്ല ഇടപെടൽ നിന്റെ കുടുംബത്തിലുണ്ടായാൽ, ഒരു സന്ദർശനം നിന്റെ കുടുംബത്തിലുണ്ടായാൽ എല്ലാ വിഷയങ്ങൾക്കും ഒരുമിച്ച് പരിഹാരം കിട്ടുകയാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഇവിടെ യേശു ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഒന്ന്, യേശു പട്ടണത്തിലേക്ക് പോയി, ശവപ്പറമ്പിലേക്കല്ല. രണ്ട്, യേശു വാതിലിനോടടുത്ത് ഒതുക്കപ്പെടുകയല്ല. മൂന്ന്, യേശു മനസ്സലിഞ്ഞു, ഹല്ലേലൂയ, മുഖം മറയ്ക്കുകയല്ല, അവൻ്റെ ക്വാളിറ്റിയാണ്. വീണ്ടും യേശു വചനം കൊടുത്തു, കരയേണ്ട. വീണ്ടും അടുത്തു ചെന്നു, അടുത്തു ചെന്നാൽ അടുത്തു വരുന്ന ദൈവം. വീണ്ടും മഞ്ചം തൊട്ടു, ഒരു കരസ്പർശനം തീർന്നില്ല. മരിച്ചതിനോട് സംസാരിച്ചു, തീർന്നില്ല. ആർക്കാണോ നഷ്ടം വന്നത്, ആ നഷ്ടം വന്നവർക്ക് നഷ്ടം നികത്തിക്കൊടുത്തു. യഥാർത്ഥ പരിഹാരം ആർക്കാണോ ആവശ്യമുള്ളത്, അവർക്ക് അതിൻ്റെ പരിഹാരം കൊടുക്കുവാനിടയായി. അർത്ഥം എന്താണ്? എല്ലാ കാര്യങ്ങളും യേശു നന്നായി ചെയ്യുന്നവനാണ്. ആർക്കാണോ നഷ്ടം വരുന്നത്, ആ നഷ്ടം നികത്തുവാൻ, എവിടെയാണോ പരാജയം അതിനെ വിജയമാക്കുവാൻ, എവിടെയാണോ തടസ്സം അതിനെ തട്ടി മാറ്റുവാൻ, എവിടെയാണോ പുറപ്പാട് ആവശ്യം അവിടെ പുറപ്പാട്, എല്ലാത്തിനും നന്നായി പ്രവർത്തിപ്പാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് യേശുവിനാണ് നീ സേവിക്കുന്നത്. വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ. തീർന്നില്ല. ഈ വേദഭാഗം ഒരു പ്രത്യേക ദൂത് പഠിപ്പിക്കുകയാണ്. എന്താണ്, എന്താണ് നിന്റെ ശുശ്രൂഷയിൽ ഒരു അത്ഭുതം നടക്കുവാൻ നീ ചെയ്യേണ്ടത്? ഒന്ന്, യേശുവുമായിട്ട് നീ പട്ടണങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ തയ്യാറാകണം. പട്ടണത്തിൻ്റെ അകത്തേക്ക് യേശുവുമായിട്ട് നീ സഞ്ചരിക്കുവാൻ തയ്യാറാകണം. രണ്ട്, പട്ടണത്തിൽ വിടുതൽ ആവശ്യമുള്ളവൻ യേശു അകത്തുള്ള നിനക്ക് എതിർപ്പെടണം. തീർന്നില്ല. യേശുവിൻ്റെ വചനങ്ങൾ നിന്റെ അകത്തുനിന്ന് പുറത്തേക്കിറങ്ങണം. തീർന്നില്ല. നിന്റെ അകത്തിരിക്കുന്ന യേശു ചില ജീവിതങ്ങളോട് മനസ്സലിയണം. തീർന്നില്ല. യേശുവിൻ്റെ ഒരു കരസ്പർശനം നിന്റെ കൈകളിലൂടെ മറ്റുള്ളവർക്ക് ലഭ്യമാകണം. തീർന്നില്ല. നിന്റെ ശുശ്രൂഷയിൽ നീ യേശുവിൻ്റെ നാമത്തിൽ മരിച്ചതിനോട് സംസാരിക്കണം. യേശു നമ്മളെ പഠിപ്പിച്ചൊരു പാഠമാണ്. യേശു കടലിനോട് സംസാരിച്ചു, കാറ്റിനോട് സംസാരിച്ചു, മലയോട് സംസാരിക്കാൻ പഠിപ്പിച്ചു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക്കാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അനുസരിക്കും. മരിച്ചതിനോട് സംസാരിക്കുവാൻ പഠിപ്പിച്ച കർത്താവ്, നീ മരിച്ചതിനോട് യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കണം. ഇപ്രകാരമൊക്കെ ചെയ്താൽ നിന്റെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുവാനിടയാകും. നയിൻ പട്ടണങ്ങൾ ആ പട്ടണത്തിൻ്റെ പേര് അന്വർത്ഥമാക്കി മാറ്റുവാനിടയാകും. നയിൻ എന്ന വാക്കിൻ്റെ അർത്ഥം ബ്യൂട്ടിഫുൾ സിറ്റി എന്നാണ്. എന്നാൽ മരണപിശാച് തേർവാഴ്ച നടത്തിയപ്പോൾ അത് മനോഹരമല്ലാതായി. എന്നാൽ യേശുവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട്, യേശുവിൻ്റെ ഒരു അത്ഭുതം കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, യേശുവിൻ്റെ വചനത്തിൻ്റെ അധികാരം കൊണ്ട് ആ നയിൻ പട്ടണത്തിൻ്റെ പേര് അന്വർത്ഥമായി തീരുവാനിടയായി. എന്നെ കേൾക്കുന്ന സഹോദര,
നിനക്ക് സുശീലൻ എന്ന് പേരുണ്ടായിരിക്കാം, സുശീല എന്ന് പേരുണ്ടായിരിക്കാം, പക്ഷേ ജീവിതം കൊണ്ട് പൈശാചിക തേർവാഴ്ച കൊണ്ട് പേര് അന്വർത്ഥമല്ലാതിരിക്കുമ്പോൾ യേശുവിൻ്റെ ഒരു ഇടപെടൽ, യേശുവിൻ്റെ ഒരു പ്രവൃത്തി, യേശുവിൻ്റെ സാന്നിധ്യം എൻ്റെ പേരിനെ അന്വർത്ഥമാക്കി മാറ്റുകയാണ്, നിന്നെ അനുഗ്രഹത്തിലേക്ക് കരം പിടിച്ചുയർത്തുകയാണ്. അത് സംഭവിക്കട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ഇന്ന് ഈ വചനം കേട്ടപ്പോൾ എനിക്കും യേശുവിനെ എൻ്റെ ഹൃദയത്തിൽ കൈക്കൊള്ളണം എന്ന് ആഗ്രഹമുള്ളവർ ചേർന്ന് പറഞ്ഞാട്ട്, യേശുവേ, ഞാൻ അങ്ങയെ എൻ്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു. നീ എൻ്റെ ഹൃദയത്തിൽ വാഴണം. എൻ്റെ അടക്കത്തെ തടസ്സപ്പെടുത്തി, എൻ്റെ മരണപ്പിശാചിനെ വഴിമാറ്റി, നഷ്ടപ്പെട്ടത് ഏഴ് മടങ്ങായി എനിക്ക് മടങ്ങി തരണം. എനിക്ക് പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്. ഇന്ന് വിശ്വാസവചനങ്ങൾ കേൾക്കുന്നവർ കര നീട്ടിയാടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്. കരങ്ങളെ വിശ്വാസത്തോടെ നീട്ടിയാണ്. സ്വർഗീയ പിതാവേ, ദാഹത്തോടെ വാഞ്ചയോടെ കേൾക്കുന്ന ഈ സമൂഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ എൻ്റെ വചനത്തിന്റെ ശക്തി, എൻ്റെ ക്രിയകൾ, വൻക്രിയകൾ, പ്രതിക്രിയകൾ അവർ ചെയ്യട്ടെ. അസ്ഥികളിലേക്ക്, ഞരമ്പുകളിലേക്ക്, കോശങ്ങളിലേക്ക് ജീവൻ വ്യാപരിക്കട്ടെ മുഴുമകത്വം യേശുവിന്. യേശു നാമത്തിന്റെ ആമേൻ. ഗോഡ് ബ്ലെസ് യു.